നമസ്കാരം, ഞാൻ അരുൺ. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു വാച്ച് വാങ്ങിച്ചു. ഇത് ഒരു പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്ന പ്രോഡക്റ്റ് ആണല്ലോ കേട്ടോ. ഞാൻ റെഡി ക്യാഷ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്. ഇത് ശരിക്ക് EMI ആയിട്ട് എടുത്തതാണ്, മന്ത്ലി അടവിന് എടുത്തതാണ്. ഇത് എത്ര 500 മറ്റോ ഒരു അടവ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ഒരു സ്കീമുള്ളപ്പോൾ ഒരു വാച്ച് വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇതൊരു അത്ര റേറ്റ് കൂടി വാച്ച് ഒന്നല്ലോ കേട്ടോ, അതിന് ഓൾമോസ്റ്റ് 5000 രൂപയ്ക്ക് താഴെ മാത്രം റേറ്റ് വരുന്നൊരു വാച്ചാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തോന്നി. പിന്നെ റിയൽമി ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ക്വാളിറ്റിയും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഫോണിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ റിവ്യൂ, ഇതിൻ്റെ സെറ്റിങ്സ് എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും 100% ജെനുവിനായിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാം. കാരണം ഞാനിത് പൈസ കൊടുത്ത് വാങ്ങിച്ചാണ്, മറ്റുള്ളവർ റിവ്യൂ ചെയ്യാൻ തരുന്നൊന്നല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കറക്റ്റായിട്ട് കൃത്യമായിട്ടുള്ള അഭിപ്രായം കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതൊരു റൗണ്ട് വാച്ചാണ് കേട്ടോ. ഈ വാച്ചിൻ്റെ പേര് പറയാൻ പറഞ്ഞു, ഇത് റിയൽമി വാച്ച് എസ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. റൗണ്ട് വാച്ചാണ് കേട്ടോ, റൗണ്ടാണ്, സ്ക്വയർ അല്ല. എനിക്ക് പേഴ്സണലി റൗണ്ട് വാച്ചുകളോടാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റൗണ്ട് വാച്ച് എടുത്തത്. പലർക്കും സ്ക്വയറാണ് ഇഷ്ടം, എന്നിരുന്നാലും ഞാനിപ്പോൾ റൗണ്ട് വാച്ച് എടുത്തു. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് വാങ്ങിക്കണോ വേണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചിരുന്നത് ഹോട്ട് ബാൻഡ് 5 ആണ്. അപ്പോൾ ഞാൻ ഇനി ഇത് ഉപേക്ഷിക്കുകയാണ്. ഇനി മുതൽ ഈ വാച്ച് ബാൻഡ് സ്മാർട്ട് ബാൻഡുകളൊക്കെ ഉപേക്ഷിച്ചു ഇനി സ്മാർട്ട് വാച്ച് കെട്ടാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു അൺബോക്സിങ്ങും അതുപോലെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് റിയൽമി വാച്ചേഴ്സ് എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ബോക്സ് എന്ന് പറയുന്നത്. ബോക്സിനെ സാധാരണ റിയൽമിയുടെ വാച്ചുകളൊക്കെ കാണുമ്പോൾ ആ ഒരു സെയിം ബോക്സ്, നല്ലൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കുറച്ച് ലോങ് ആണ്, നല്ല ഭംഗിയുണ്ട് ബോക്സ് ഡിസൈൻ. അല്ലെ എന്താ പറയുക, ആ ഒരു പാക്കിങ്ങൊക്കെ നല്ല ഒരു ഫിനിഷിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ഒരു ഇഷ്ടപ്പെട്ടു. ഇവിടെ മുകളിൽ റിയൽമി വാച്ച് എസ് എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. താഴെ വാച്ചിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ റിയൽമി എന്ന് വലുതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാക്ക് സൈഡിലായിട്ട് കുറച്ച് ഡീറ്റെയിൽസ്, ഇതിന് MRP 8000 എം ആർ പി ഉണ്ടാവും. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ശരിക്കും 4990 രൂപ റേറ്റ് വരുന്നുള്ളൂ. അതിൽ കുറവിന് അതിന് ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടും ചെയ്യും. ഇവിടെ വാച്ചിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഈ ഒരു വാച്ചിൻ്റെ അകത്തുള്ള എന്തെങ്കിലും പ്രത്യേകത്തുള്ള വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അങ്ങനത്തെ പോലെ ചാർജിൻ്റെ കാര്യങ്ങൾ, ബാറ്ററി ബാക്കപ്പ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇതൊരു മേഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിന് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ മെയിനായിട്ട് ഈ ഒരു പൊട്ടിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പുതിയൊരു പ്രൊഡക്റ്റ് ഒന്നല്ല കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു 6 മാസത്തോളം സമയമായിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഇത് ഞാൻ വാങ്ങിച്ച ശേഷം 3 മാസത്തിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഒരു ലേറ്റസ്റ്റ് പ്രൊഡക്റ്റ് ഒന്നല്ല, എന്നിരുന്നാലും ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റിയ ഈ ഒരു പ്രൈസ് റേഞ്ചിന് അത് വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഒരു പ്രൊഡക്റ്റ് തന്നെയാണത്. അപ്പോൾ ഇതിന് മെയിൻ ബോക്സ് ഇത്തരത്തിൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതാണ് റിയൽമി വാച്ച് എസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. നല്ല ഒരു പാക്കിങ്ങിൽ തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ ബോക്സിനകത്ത് ഇത്തരത്തിൽ നമുക്കൊരു ചാർജിങ് ഒരു ഡോക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു യൂസർ മാനുവലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് മാഗ്നറ്റിക് ആണ്, ജസ്റ്റ് അവിടെ വാച്ച് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സാധാരണ സ്മാർട്ട് വാച്ചുകളൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിനകത്ത് നമുക്ക് വയർലെസ് ചാർജിങ് ഒന്നും നമുക്ക് കിട്ടുന്ന പ്രതീക്ഷിക്കരുത്. അപ്പോൾ അതിൻ്റെതായ നല്ലൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ, മൊത്തത്തിൽ എല്ലാവരും നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇതാണ് റിയൽമി വാച്ച് എസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഒരു ഫിനിഷിംഗ് ഉണ്ട്, ഞാനത് കുറേ നോക്കി. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിനകത്ത് ഇപ്പോൾ കിട്ടുന്നൊരു നല്ലൊരു പ്രൊഡക്റ്റാണ് തോന്നിയതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിച്ചത് കേട്ടോ. കേട്ടോ നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്, അതിൻ്റെ ഡിസൈനൊക്കെ ആയാലും നല്ല ഒരു അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ ആയാലും ഒരു നല്ലൊരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. സാധാരണ വാച്ചുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ചാത്തം വാച്ചെന്ന് തോന്നുന്ന രീതിയിലല്ല അതിൻ്റെ മേക്കിങ്, നല്ല ഒരു ഫിനിഷിംഗ് ഉണ്ട്. കണ്ടോ കൈമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നിറം കുറഞ്ഞ കൈയാണെങ്കിലും നല്ല വെളുത്ത കൈയാണെങ്കിലും ഒക്കെ നമുക്ക് അത് അതിൻ്റെതായ ഒരു ഭംഗി ഈ റൗണ്ട് വാച്ചുകൾക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു കളർ ബ്ലാക്ക് കൂടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഭംഗിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് വലിയ സ്ക്രീനൊക്കെയാണ്, നമ്മൾക്ക് ഇത് എന്തായാലും ഓണാക്കി കാണിച്ചുതരാം. ഇപ്പോൾ ഇതുകൊണ്ട് അതിൻ്റെ പവർ ബട്ടൺ വരുന്നത്, ആ പവർ ബട്ടണിനകത്ത് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവും. ഓണാകുമ്പോൾ തന്നെ ഇവിടെ റിയൽമി എന്ന് ഇത് കാണിക്കുന്നുണ്ട്. സാധാരണ റിയൽമിയുടെ ഫോൺ ഓണായി വരില്ലേ, അതുപോലെ തന്നെ വേഗം തന്നെ അത് ഓണായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ചെറിയൊരു വാൾപേപ്പറൊക്കെ ആയിട്ട് ഇവിടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരും. നമുക്കിത് നമ്മുടെ മൊബൈൽ ഫോണുമായിട്ട് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ശരിക്ക് അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും നമുക്ക് വർക്കിംഗ് ആവുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് അതിലേക്ക് വരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് കൈമ കെട്ടിയിട്ടുള്ള അതിൻ്റെ ഒരു ലുക്ക് എങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഓരോ സെറ്റിങ്സും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് റിയൽമി വാച്ചസ് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഒറ്റനോട്ടത്തിൽ പറയുമ്പോൾ ഡിസൈൻ വൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിൻ്റെ സൈഡൊക്കെ ആയാലും അലുമിനിയം ഫ്രെയിമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ സ്വിച്ചുകളൊക്കെ ആയാലും കടപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ ഒരു നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ, നമ്മൾ പറഞ്ഞാൽ കൂടുതൽ നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. അതിൻ്റെ ആ ഒരു സ്ട്രാപ്പും ഈ ഒരു ബക്കിളും എല്ലാതായാലും നല്ല അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. ബാക്ക് സൈഡൊക്കെ ആയാലും നല്ലൊരു കൈ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും.
ചില പ്രോഡക്റ്റുകൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത് കൊള്ളാലോ തോന്നില്ല. അതുപോലെ നല്ലൊരു ഫീലിംഗ് ഒരു ഫിനിഷിംഗ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. മുകളിലൊരു എഡ്ജ് പോലെയാണ് വരുന്നത്. ഇവിടെ ഈ ഡയലുകളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചുതരാം. ഇവിടെ മുകളിലുണ്ടാവും ഈ ഡയലുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഇത് കറങ്ങൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. നമുക്ക് അനലോഗ് വാച്ച് അങ്ങനത്തെ ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് സമയം ടൈം കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു എഡ്ജാണ് വരുന്നത്, ഒരു എഡ്ജ് ഷേപ്പിനകത്താണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു സ്ക്രീൻ ഗ്ലാസ് കൊട്ടിക്കുന്ന നല്ലതാണ്. ഓൾറെഡി ഇതൊരു ഗോറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്കൊരു സ്ക്രീൻ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും പ്രൊട്ടക്ഷൻ കിട്ടും. കാരണം സ്ക്രീൻ ഗ്ലാസ്സൊക്കെ നമുക്ക് ഓൾറെഡി 40 രൂപ 50 രൂപ റേഞ്ചിനകത്ത് മാർക്കറ്റിനകത്ത് വാങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് ഞാൻ ജസ്റ്റ് ഓൺ ആക്കിയിട്ട് ഇതിൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം. ആദ്യമായിട്ട് ഇതിൻ്റെ വാൾപേപ്പർ ഉണ്ടോ? നമുക്ക് ഇതിനകത്ത് ഇഷ്ടമുള്ള രീതിയിലുള്ള വാൾപേപ്പറൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് ഫോണിൽ തന്നെ ഇതിൻ്റെ റിയൽമിയിലെ ലിങ്ക് ആപ്പിനകത്ത് കയറിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ ഫോട്ടോ വയ്ക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് നമ്മുടെ ചാനലിനകത്തുള്ള ഒരു വാൾപേപ്പർ ജസ്റ്റ് ഒരു ക്രോപ്പ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുകയെങ്കിൽ ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യട്ടോ, പറയാൻ മറന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള വാൾപേപ്പറുകളോ കാർട്ടൂണോ നമുക്ക് ഇഷ്ടം ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് പറ്റും. അപ്പോൾ ഈ ഒരു ബട്ടണാണ് ഇതിൻ്റെ മെനു ബട്ടൺ എന്ന് പറയുന്നത്. ടച്ചൊക്കെ നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്താണ്, പിന്നെ നല്ല കളർഫുള്ളാണ്. സാധാരണ സ്മാർട്ട് വാച്ചുകൾ എന്ന് പറയുമ്പോൾ കുറച്ച് ബ്രൈറ്റ്നസ് കുറവായിരിക്കും. പ്രത്യേകിച്ച് വെയിലത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് നല്ല ബ്രൈറ്റ്നസ്സും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ മെനുവിനകത്ത് നമുക്ക് അലാറം സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ സെറ്റിങ്സിനകത്ത് നമുക്ക് ഇവിടുത്തെ എന്താ പറയുക, അവിടുത്തെ ക്ലൈമറ്റ് അതുപോലെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ സെറ്റിങ്സിനകത്ത് വേക്ക് ടു റൈസബ് കാര്യങ്ങൾ, അതുപോലെ സ്ക്രീൻ ഓഫ് ടൈമിങ് കണ്ടിന്യൂ ഹാർട്ട് റേറ്റ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അത് ഓഫാക്കുന്നതായിരിക്കും നല്ലത്. അത് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ചാർജ് നല്ല രീതിയിൽ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ജനറൽ സെറ്റിങ്സിനകത്ത് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ കസ്റ്റം സെറ്റിങ്സിനകത്ത് ബ്രൈറ്റ്നസിൻ്റെ അളവ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ബ്രൈറ്റ്നസ് അധികം കൂട്ടുന്നില്ല, കാരണം നമ്മൾ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഫോണിലായ കാരണം ചിലപ്പോൾ ആ ഒരു ബ്രൈറ്റ്നസിൻ്റെ പ്രശ്നം ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെ ഇവിടെ വൈബ്രേഷൻ്റെ ഇൻസെൻസിറ്റി അത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. പവർ സേവിംഗ് മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പവർ സേവിംഗ് മോഡൊക്കെ ആഡബിൾ ആണ് കേട്ടോ, കാരണം നമുക്ക് ഇതിനകത്ത് ചാർജ് ഒരു 10% ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ പവർ സേവിംഗ് മോഡിലേക്ക് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടൈം കാണിക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും പിന്നെയും ഒരു 2-3 ദിവസമൊക്കെ ചാർജ് നിൽക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ബ്രൈറ്റ്നസിൻ്റെ അളവും കൂട്ടാനും കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ബ്രൈറ്റ്നസ് എപ്പോഴും നമ്മൾ ഓട്ടോമാറ്റിക് ഇടുന്നതായിരിക്കും നല്ലത്. ഓട്ടോമാറ്റിക്കിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നൈറ്റൊക്കെ ആകുമ്പോൾ ഓൾറെഡി കുറച്ചുകൂടി ബ്രൈറ്റ്നസ് കുറഞ്ഞ് നിൽക്കിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ തന്നിട്ടില്ലേ നമ്മൾ ബ്രൈറ്റ്നസ് ഏറ്റവും കുറവിനായിട്ടുള്ളത്. എന്നിട്ട് വരെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് നല്ല ഡിസ്പ്ലേയുള്ളിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഹാർട്ട് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സാധാരണ സ്മാർട്ട് വാച്ചിനകത്തൊക്കെ വരുന്ന ആ ഒരു സെയിം ഹാർട്ട് റേറ്റും കാര്യങ്ങളും ഹാർട്ട് ബീറ്റ് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ക്യാമറയുടെ ഓപ്ഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റും. ഈ മൊബൈലായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ഈ റിയൽമിയുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴിയാണ് ഇതൊക്കെ പെയർ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതുവഴി റിമോട്ടായിട്ട് നമുക്ക് ഫോട്ടോസ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മളൊരു ട്രൈപോഡൊക്കെ വെച്ച് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എന്താ പറയുക, ജസ്റ്റ് ഫോട്ടോ എടുക്കുമ്പോഴായാലും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ആയാലും നമുക്ക് ഈ ഒരു വാച്ചിനകത്ത് തന്നെ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതും നല്ല ഒരു ഫീച്ചറായിട്ടെങ്കിൽ തോന്നിയിട്ടോ. ഇതൊക്കെ ഒരു ദിവസം എല്ലാ സ്മാർട്ട് വാച്ചിനകത്തും വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ താഴത്തെ സ്വിച്ചിനകത്താണ് നമുക്ക് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു ഫിറ്റ്നസ് ബാൻഡിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഈ താഴത്തെ സ്വിച്ചിനകത്താണ് ചെയ്യുന്നത്. ഈ ഒരു സ്വിച്ച് പൂർണ്ണമായിട്ടും ഈ ഒരു മോഡ് പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു ഫിറ്റ്നസിന് വേണ്ടിയിട്ടുള്ളതാണ്. കണ്ട ഒരുപാട് ബാഡ്മിൻ്റൺ, ഇൻഡോർ സൈക്കിൾ, അങ്ങനെ യോഗ, ക്രിക്കറ്റ്, ബോളിങ്, സ്റ്റേഷനറി, അങ്ങനെയൊക്കെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു താഴത്തെ രണ്ടാമത്തെ സ്വിച്ചിനകത്താണ് കൊടുത്തിട്ടുള്ളത്. അതായത് പൂർണ്ണമായിട്ടും നമ്മുടെ ഒരു ഫിറ്റ്നസ് ബാൻഡ് ചെയ്യേണ്ട എല്ലാവിധ പണികളും ആ ഒരു മോഡിനകത്ത് ചെയ്യും. അപ്പോൾ ഓവറോൾ നമുക്ക് കാണാൻ ഭംഗിയുണ്ട്, എന്നാൽ നല്ല ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു വളരെ റേറ്റും കുറവാണ്. റിയൽമിയിലെ പോലുള്ള ഒരു വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. സർവീസ് സപ്പോർട്ടും എല്ലാതും പക്കയായിരിക്കും ചെയ്യും. അതുപോലെ നമുക്ക് റിമോട്ടായിട്ട് നമ്മുടെ വാട്സപ്പിനകത്ത് വരുന്ന മെസ്സേജുകൾ നമുക്ക് ഇവിടെ റീഡ് ചെയ്യാൻ പറ്റും. നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും നോട്ടിഫിക്കേഷനോ മിസ്ഡ് കോളുകളോ അല്ലെങ്കിൽ കോൾ വരുന്നത് നമുക്ക് കട്ട് ചെയ്യാനും പറ്റും. എടുക്കാൻ പറ്റില്ല, എടുത്ത് സംസാരിക്കാൻ പറ്റില്ല, കട്ട് ചെയ്യാൻ പറ്റും. ആരെ വിളിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് ഇതുപോലെ ഷോർട്ട് കട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പവർ സേവിംഗ് മോഡ്, നൈറ്റ് മോഡ്, ഐ പ്രൊട്ടക്ഷൻ മോഡ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇവിടെയും വരുന്നുണ്ട്. നമുക്ക് വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒരുവിധം എല്ലാ ആപ്ലിക്കേഷനുകളും നമുക്ക് ഇതിനകത്ത് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന മെസ്സേജുകളല്ലാതെ നമുക്കിതിനകത്ത് പെട്ടെന്ന് വരും. ഇപ്പോൾ ഞാനൊക്കെ യൂട്യൂബ് മാത്രമാണ് ഇതിനകത്ത് ഓൺ ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് യൂട്യൂബിനകത്ത് ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബ് മാത്രം നമ്മളിപ്പോൾ ഇതിനകത്ത് ഓൺ ആക്കിയിട്ടുള്ളൂ. നമുക്ക് വാട്സപ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ നിങ്ങൾക്ക് കോളിങ്ങോ എന്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതിനകത്ത് ഓൺ ആക്കിടാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ വാച്ചിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരാം.